അടുത്തതായി വരുന്നതാണ് സിന്നറ്റ് മാറ്റ്. ഈ സിന്നറ്റ് മാറ്റും ഞാൻ ഈ നേരത്തെ പറഞ്ഞതുപോലെ ഇതൊരു ഒരു ഫ്രെയിമിൽ ചെയ്യുന്നതാണ്. അതിനാദ്യമേ നമുക്ക് വേണ്ടത് ഇതിന് കുറച്ച് പിന്നൽ, ഇതിൻ്റെ നീള പിന്നൽ വേണം. ഈ പിന്നൽ തന്നെ നമ്മൾ പല അളവിൽ, അതായത് വേസ്റ്റ് കയർ കൊണ്ട് അല്ലെങ്കിൽ വലിയ ലെങ്ത് ഇല്ലാത്ത കയറുകൾ നമ്മൾ തിരഞ്ഞു പിടിച്ച് ഒരേ അളവിലുള്ളത് അല്ലെങ്കിൽ ഒരേ വണ്ണത്തിലുള്ള ഒരേ മുറുക്കത്തിലുള്ള കളറുകൾ ആണ് കയർ നമ്മൾ ചായമുക്കി എടുത്ത് അത് നമുക്കൊരു നിശ്ചിത നീളത്തിൽ, അതായത് ഒരു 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 നമ്പർ വൺ സൈസിനാണെങ്കിൽ ഒരു 17.5 മീറ്റർ നീളത്തിൽ നമ്മൾ ഈ പിന്നലുണ്ടാക്കിയെടുക്കും. ആ പിന്നൽ നമ്മൾ സാധാരണ നമ്മൾ പെൺകുട്ടികൾ മുടി പിന്നുന്നത് പോലെ പിന്നി പിന്നി നമ്മൾ കൃത്യമായിട്ട് എടുത്തിട്ട് ആ പിന്നൽ നമ്മൾ അതിൻ്റെ ഹെയർനെസ് കളയണം. അത് നല്ല വൃത്തിയാക്കി അത് നമ്മൾ ഈ കത്രിക ഉപയോഗിച്ച് നമ്മളത് കട്ട് ചെയ്ത് കളയുന്നു. അതിൻ്റെ നാരുകൾ, തുരുമ്പുകൾ, ആ തുരുമ്പ് എടുത്തു കഴിഞ്ഞാൽ ഒരു ടേബിൾ അറേഞ്ച് ചെയ്തിട്ട് ആ ടേബിളിൽ ഇതിൻ്റെ നമ്മുടെ ആവശ്യത്തിനുള്ള സൈസിൽ നമ്മൾ തലയില്ലാത്ത ആണി തറയ്ക്കുക. ആ ആണിയിൽ കൂടെ അതിൻ്റെ ഒരു വശം, അതിൻ്റെ ഒരു കവറ് ഇത് ചുറ്റി വയ്ക്കുക. എന്നിട്ട് അതിന് ശേഷം വീണ്ടും ആണിൻ്റെ ഇടയ്ക്കൂടെ രണ്ടാമത്തെ കവറും നമ്മൾ കവർ ചെയ്യുക. ആ രണ്ട് കവറിന് കഴിഞ്ഞാൽ അതിൻ്റെ ഇടയ്ക്ക് കൂടെ നമ്മൾ ഇഷ്ടം ഒരു ഫ്ലവർ ടൈപ്പിൽ നമ്മൾ ഈ പിന്നൽ അടുക്കി വെച്ചിട്ട് സൂചിയും കയറും ഉപയോഗിച്ച് നമ്മളത് തയ്ക്കുന്നു. ആ തയ്ക്കുന്ന ഇപ്പോൾ പത്ര ചിത്രത്തിൽ കാണുന്നത് പോലെ കൃത്യമായിട്ടത് തയ്ച്ച് ഒരു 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 പ്രത്യേക ഒരു ഫ്ലവർ ഡിസൈൻ പോലെ ആക്കി നമ്മളെടുക്കുന്നു. അങ്ങനെ എടുത്ത് ഇത് ഏകദേശം ഒരു 4-5 ലെയറ് നമുക്കിതുപോലെ ചെയ്യേണ്ടതായിട്ട് വരും. ഇങ്ങനെ ചെയ്ത് കണ്ട് അതേ പടത്തിൽ കാണുന്ന പോലെ ഇപ്പോൾ തന്നെ 2-3 ലെയറായി. ഇത് കഴിഞ്ഞാൽ നമ്മളിത് ഫിനിഷ് ചെയ്യേണ്ട ഒരു സ്റ്റേജ് വരും. ആ ഇതിൽ ഇപ്പം ഏതാണ്ട് മാറ്റ് ഇത് ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. ഈ മാറ്റ് തീർന്നു കഴിഞ്ഞിട്ട് അതിൽ ആടെ സൂചി കൊണ്ട് വീണ്ടും അതിൻ്റെ എൻഡ് കുത്തി എടുത്തിട്ട് അത് ഈ ടേബിളിൽ നിന്ന് പോക്കി വീണ്ടും നമ്മൾ ആ കത്രി ഉപയോഗിച്ച് അതിൻ്റെ തുരുമ്പുകൾ കുത്തിക്കളയുക, കട്ട് ചെയ്ത് കളയുക. അങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞാൽ നമുക്ക് ആവശ്യത്തിനുള്ള മാറ്റായി. ഇത് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന് ഈ പറഞ്ഞ പോലെ മുതൽ മുടക്ക് വളരെ തുച്ഛമാണ്. ഒരു 1000 അല്ലെങ്കിൽ 1500 രൂപ ഉണ്ടെങ്കിൽ നമുക്കിത് ഇതുപോലൊരു ടേബിൾ ഉണ്ടാക്കാൻ പറ്റും. ഇതൊരു നല്ലൊരു ഇത് പരിചയസമ്പന്നരായ തൊഴിലാളികൾക്ക്, അതായത് ഇരുന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്നത് അല്ലെങ്കിൽ ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ആർക്കും, തൊഴിലില്ലാത്ത ഏത് സ്ത്രീകൾക്കും അല്ലെങ്കിൽ ചെറുപ്പക്കാർക്കും ഇത് ചെയ്യാൻ പറ്റുന്ന ഒരു മാറ്റാണ്. അതിന് ഈ മാക്സിമം ചിലവ് എന്ന് പറഞ്ഞാൽ 1500 ആണ്. പക്ഷേ അതൊരു 10-15 എണ്ണമെങ്കിലും നമുക്കൊരാൾക്ക് ചെയ്യാൻ പറ്റും. താങ്ക് യു.